ജിത്തുങ്ങളുടെ വീടാണ്, കസിൻ്റെ വീടാണ്. ഞങ്ങളിപ്പോൾ ഒരു ഔട്ട്ഡോർ വീഡിയോ ആണ്. ഞങ്ങൾ പാറമടക്കാണ് പോകുന്നത്. 4x4 വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. ഇത് മഹീന്ദ്ര 4x4 ആണ്. ഇത് 96 മോഡലാണ് ഈ വണ്ടി. പിന്നെ ഇതിൻ്റെ ഗിയർ ബോക്സും കടിക്കുക. പിന്നെ 3 ഗിയറാണ് ഉള്ളത്. പിന്നെ ക്ലച്ചും കാര്യങ്ങളും. ഇതേത് കുന്നും മല എല്ലാം കയറിപ്പോണ ജീപ്പാണിത്. അപ്പം നമുക്ക് നേരം പാറമടക്കി. വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരട്ടോ. ഇവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇപ്പൊ ഇത് ചെറിയൊരു പാടം ഇവിടെയാണ്, പക്ഷെ ഇനിയും വലുതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി. ഇപ്പൊ വെള്ളമൊക്കെ കുറച്ച് ഇവിടെ കൂടുതലാണ്. ഇവിടെ 19 പാറമടകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വലുതാണ്. നമുക്കപ്പോ ഇനി അതൊക്കെ കാണാനായിട്ട് പോവാം.
പാറമട നോക്ക് ഗൈസ്, നല്ല വലിപ്പാണ് ഗൈസ് ഇവിടെ. ഗൈസ് അപ്പൊ ഇതാണ് വലിയ പാറമട. ഇതാണ് കണ്ടോ വലിയ പാറമടയാണ്. ഇവിടെയാണ് പിന്നെ കൂടുതൽ മീനുകളുള്ള ഇവിടെ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഫിഷിംഗ് ഒക്കെ പിടിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഒന്ന് കുറേ അട്ല കണ്ട് കുറച്ച് മീനുകളൊക്കെ ഇവിടെ ഉണ്ട്, കുറേ ഉണ്ട് ഗൈസ്, കുറേ. അപ്പം ഇതാണ് ജിത്തുചേട്ടൻ ഗൈസ്, ഇതാണ് ഈ ജിത്തുചേട്ടനാണ് എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തന്നത്. പിന്നെ ഈ ജിത്തുചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ പാറമട. നല്ല സ്ഥലമാണ് ഗൈസ്, പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. ഓക്കെ, അപ്പം നമുക്ക് നേരെ അടുത്ത സ്ഥലത്തോട്ട് പോകും. പിന്നെ ഇത് 4x4 ഗിയർ എങ്ങനെയാണ് ഇടുന്നത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജിത്തുചേട്ടനോട് ചോദിക്കാൻ പറ്റും. ചേട്ടാ അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ കുത്തകയറ്റത്തിൽ എങ്ങനെയാണ് ഗിയറൊക്കെ ഇടുന്നത്? ഇപ്പൊ നമ്മളിത് ഇത്ര നേരം 2 വീലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മേളിലേക്ക് 2 വീലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടിക്ക് കുറച്ച് ഇതുള്ളതുകൊണ്ട് നമ്മൾ ഗിയറിലിട്ട് അനക്കിയാണ് നമ്മൾ 4x4ലേക്ക് മാറ്റണത്. അപ്പം ഇതിൻ്റെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു ന്യൂട്രൽ ഉണ്ട്. ഈ 2 വീലിൻ്റെ നടുവിലും 4 വീലിൻ്റെ നടുവിലും ഒരു ന്യൂട്രൽ ഉണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് വണ്ടി അനക്കി ഇപ്പം ന്യൂട്രലിലേക്ക് വീണു. ഇപ്പം അത് 4x4ലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ തന്നെ ലോ ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി തന്നെ വലിഞ്ഞ് കയറി പോയിക്കോളും. ഹൈ ഗിയറിൽ ഇടുകയാണെങ്കിൽ നമുക്ക് ഗിയർ മാറ്റി അത്യാവശ്യം സ്പീഡിൽ പോകാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ലോയിലാണ് കയറി പോകണത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഹനുമാൻ ഗിയർ. ഇതിട്ട ഏത് മലയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് കയറി പോകും. കുത്തക്കേറ്റാണെങ്കിൽ അടിപൊളിയായിട്ട് കയറി പോകും. അപ്പൊ ഇനി നമ്മളൊരു വലിയ കയറ്റത്തേക്കാണ് കയറാൻ പോകുന്നത്. കേറിയിട്ട് കാട്ടിത്തരാം എങ്ങനെയാണ് ഇത് കയറിയിട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ വേറെ പാറമടയ്ക്ക് എത്തി. ഇവിടെ വലിയ പാറമടയാണ്. പിന്നെ ഇവിടെ കാര്യസ്ഥൻ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഒരു ഷൂട്ടിങ് നടന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് കുറച്ച് ചേട്ടന്മാരൊക്കെ ഇവിടെ മീനെ പിടിക്കണം. നമുക്ക് അതൊന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് വലിയൊരു പാറമടയാണ്. കണ്ടോ നിങ്ങൾ നോക്കും, വലിയൊരു ഇവിടെ മീനൊക്കെ പിടിക്കാൻ പറ്റും. അപ്പം തന്നെ അവിടെ ഒരു ചേട്ടനൊക്കെ നിൽക്കുന്നുണ്ട് മീൻ പിടിക്കുന്നുണ്ട്. അവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട് മീൻ പിടിക്കാൻ. ചേട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ മീനെ പിടിക്കുന്നുണ്ടാവും. ഞാൻ കാട്ടി തരാം. വാ, ഇവിടെ കണ്ടോ ചൂണ്ടിട്ടിട്ട് കുറേ ആൾക്കാർ മീനെ പിടിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ കണ്ടോ മീനൊക്കെ പിടിക്കാനായിട്ട് ഇതിലും റോഡൊക്കെ വെച്ചിട്ടാണ് ഒരു മീനൊക്കെ പിടിക്കാനൊക്കെ വന്നത്. ചേട്ടാ മീൻ കിട്ടിയാ? ഇവിടെ മീൻ കിടക്കുന്നുണ്ടല്ലോ. എന്ത് വലുത്, വലുതിക്കും ശരിയല്ലോ. ചേട്ടാ ഇവിടെ ഏതൊക്കെ മീൻ ഉണ്ടാവും? എല്ലാ മീനും ഉണ്ട്. അടിപൊളി വ്യൂ ആണ് ഗൈസ്, അടിപൊളി വ്യൂ. പോക്കത് ഇവിടം കൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. പിന്നെ ഒരു കാര്യമാണ്, ഇങ്ങോട്ട് ജീപ്പ് ഇറക്കാന്ന് ചോദിച്ചാൽ പക്ഷെ അവിടെ ആരും ഇങ്ങോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടി അവിടെ കല്ലൊക്കെ ഇട്ട് മൂടിയേക്കാം. അല്ലെങ്കിൽ ഇവിടെ അടിപൊളിയായിട്ട് വണ്ടി ഇറക്കായിരുന്നു കേസ്. അത് ഒരു ത്രില്ലാണ് ഇങ്ങോട്ട് ഇറക്കുന്നത്. പക്ഷെ പറ്റില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ കാട്ടിയെന്നേനെ.
എന്തിനാന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഈ ഓഫ് റോഡ് വീഡിയോ അങ്ങനത്തെ ഒക്കെ ടൈപ്പ് എടുക്കുന്നത് എന്താന്ന് വിചാരിച്ചാൽ നമ്മുടെ മൈൻഡ് ഒരു ഫ്രഷ് ആവാനാണ്. ഇപ്പം കോവിഡ് ആയതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ കൊറോണ കഴിയുമ്പോൾ ഇവിടേക്കൊക്കെ ഒന്ന് വരണം കേട്ടോ, നല്ലൊരു ത്രില്ലായിരിക്കും ഗൈസ്. പിന്നെ ഇല്ലേ നമ്മുടെ ഈ ജീപ്പ് ഡിസ്പിൻചാറിൻ്റെ ജീപ്പാണ്. പിന്നെ ഈ ഓഫ് റോഡ് പോകാൻ പറ്റിയതിനും നമ്മുടെ ഡിസ്പിൻചാറിനും ജിത്തുചാറിനും നല്ല താങ്ക് യു ഉണ്ട്. പിന്നെ അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ ഞങ്ങളുടെ കൂടുതൽ ഓഫ് റോഡ് വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും, നിങ്ങൾ കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.